കിലുക്കാമ്പെട്ടി കുട്ടികളുടെ റേഡിയോ പരിപാടി. വെള്ളനാടിൻ കിലുക്കാമ്പെട്ടി, കുട്ടികളുടെ കിലുക്കാമ്പെട്ടി, ഞങ്ങളുടെ കിലുക്കാമ്പെട്ടി, റേഡിയോ കിലുക്കാമ്പെട്ടി. കിലുക്കാമ്പെട്ടി കുട്ടികളുടെ റേഡിയോ പരിപാടി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കിലുക്കാമ്പെട്ടിയുടെ പുതിയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ കല്യാണി. ഈ വർഷത്തെ സ്കൂൾ അധ്യയന വർഷം അവസാനിക്കാറായി നിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ വിദ്യാലയ മുത്തശ്ശിയുടെ 131 വാർഷിക ആഘോഷങ്ങൾ ഇന്ന് സമാപിക്കുകയാണ്. 6 ദിവസം നീണ്ടുനിന്ന ഈ വാർഷിക ആഘോഷത്തിൽ പങ്കെടുത്ത നമ്മൾ കുട്ടികൾക്ക് എന്ത് സന്തോഷമായിരുന്നു അല്ലേ? ഡാൻസുകൾ, പാട്ടുകൾ, അക്ഷരശ്ലോകം, സ്കിറ്റ്, കൊറിയോഗ്രാഫി, ചിത്രരചന തുടങ്ങി ചെറുതും വലുതുമായ എന്തെല്ലാം പ്രോഗ്രാമുകൾ. കഴിഞ്ഞ 6 ദിവസം അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും വെള്ളനാട് LPS എന്ന മുത്തശ്ശി സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിച്ചത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കൂട്ടുകാരോ, നമുക്കിന്നത്തെ കിലുക്കാമ്പെട്ടി പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശുഭചിന്ത, വാർത്തകൾ, കവിത, കഥ, നാടൻ പാട്ട്, ലളിതഗാനം, വിവരണം, എഴുത്തുപെട്ടി, ആരോഗ്യപാഠം. ഇന്നത്തെ പരിപാടികൾ ഞങ്ങൾ 1ാം ക്ലാസ്സുകാരാണ് അവതരിപ്പിക്കുന്നത് കേട്ടോ. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ് നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മക്കളായ നമ്മളെക്കുറിച്ച് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഒരുപാട് പ്രതീക്ഷകളാണുള്ളത്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ വളർന്നു വലുതാകുമ്പോൾ അവരുടെ മുഖത്ത് പുഞ്ചിരി വിരിയും. പ്രതീക്ഷയെക്കുറിച്ച് ഇന്നത്തെ ശുഭചിന്തയിൽ ദേവബാല പറയുന്നത് കേട്ടു നോക്കാം. പ്രതീക്ഷ മുന്നോട്ടുള്ള ജീവിതത്തിൽ അതൊരു ചെറിയ കാര്യമല്ല. ശുഭപ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല ചിന്തയിലൂടെയും നല്ല പ്രവൃത്തിയിലൂടെയും നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ദേവബാലയുടെ ശുഭചിന്ത കേട്ടില്ലേ? ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രതീക്ഷയുടെ ഒരു തിരുനാളം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇനി നമുക്ക് വാർത്തകൾ കേട്ടാലോ? അറിവിന്റെ മണിമുത്തുകളാണ് വാർത്തകൾ. ഇവിടെ വാർത്തകൾ നമുക്കായി വായിക്കുന്നത് ദക്ഷാശരൻ. നമസ്കാരം. പ്രധാന വാർത്തകൾ. വെള്ളനാട് LP സ്കൂളിന്റെ 131 വാർഷികാഘോഷങ്ങൾക്ക് സമാപനമായി. LSS പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും അക്ഷരമുറ്റം സംസ്ഥാനതല ക്വിസ് മത്സര വിജയികൾക്കും ഉള്ള സമ്മാന വിതരണം നടന്നു. വാർഷിക പരീക്ഷകൾ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. വെള്ളനാട് LP സ്കൂളിലെ 6 ദിവസം നീണ്ടുനിന്ന 131 വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് തിരശീല വീണു. വിളംബര ജാഥയോടുകൂടി പരിപാടികൾ ശനിയാഴ്ച ആരംഭിച്ചു. വെള്ളനാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ വച്ച് നടന്ന മികവുത്സവത്തിന്റെ ഉദ്ഘാടനം വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന യോഗത്തിനു ശേഷം LSS പരീക്ഷയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ 24 കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാന വിതരണവും അക്ഷരമുറ്റം ക്വിസ് മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ 1ാം സ്ഥാനം നേടിയ ശ്രീലവിക്കുള്ള സമ്മാനദാനവും നടന്നു. തുടർന്ന് കോവിഡ് കാലത്തെ അതിജീവിച്ച് കുഞ്ഞുങ്ങൾ നേടിയ മികവുകളുടെ അവതരണവും നടന്നു. കുട്ടികളിലെ ചിത്രരചനാ വൈഭവം മെച്ചപ്പെടുന്നതിനു വേണ്ടിയുള്ള ശില്പശാല നെടുമങ്ങാട് BRCയിലെ ചിത്രകലാ അധ്യാപകൻ ശ്രീ മുരുകൻ സാറിന്റെ നേതൃത്വത്തിൽ നടന്നു. കുട്ടികളിലെയും അമ്മമാരിലെയും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനും തയ്യാറാക്കുന്നതിനുള്ള ഡോക്ടർ നീതു വർമ്മയുടെ പ്രത്യേക ക്ലാസ് നടന്നു. കുട്ടികൾക്ക് സ്വയം കളിപ്പാട്ടം നിർമ്മിക്കാനും ശാസ്ത്രാഭിരുചി വളർത്താനും ഉതകുന്ന വിധത്തിലുള്ള സതീന്ദ്രൻ പന്തലക്കോടിന്റെ കളിപ്പാട്ട കണ്ടുപിടുത്തം എന്ന പരിപാടിയും പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവമായ കിളിക്കൊഞ്ചൽ
പരിപാടിയും ബുധൻ വ്യാഴം ദിവസങ്ങളിലായി നടന്നു. ഇന്ന് ഉച്ചയ്ക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടിയായ സർഗവസന്തം നടത്തുകയുണ്ടായി. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീ സ്റ്റീഫൻ MLA സംസാരിച്ചു. തദവസരത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു, വാർഡ് മെമ്പർ ശ്രീ S. കൃഷ്ണകുമാർ, നെടുമങ്ങാട് AEO ശ്രീമതി ഇന്ദു ടീച്ചർ, നെടുമങ്ങാട് BPC സൗമ്യ ടീച്ചർ, BRC ട്രെയിനർ സനൽകുമാർ സാർ എന്നിവർ സന്നിഹിതരായി. 2022-23 അധ്യയന വർഷത്തെ സ്കൂൾ അഡ്മിഷൻ ഏപ്രിൽ 6 മുതൽ ആരംഭിക്കും. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം. വാർത്തകൾ കേട്ടില്ലേ? സ്കൂളിൽ ഈ ആഴ്ച എന്തൊക്കെ പരിപാടികളായിരുന്നു അല്ലേ കൂട്ടുകാരെ? അതിനിടയിൽ പരീക്ഷയും തുടങ്ങി. ഈ മാസം 31-ാം തീയതി അധ്യയന വർഷം അവസാനിക്കുകയാണല്ലേ. എല്ലാവരും പത്രം വായിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കണേ. ഇനിയൊരു നാടൻ പാട്ട് കേട്ടാലോ? വിത്ത് വിതയ്ക്കുകയും ഞാറ് നടുകയും കൊയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ സമയത്തെ ആയാസം കുറയ്ക്കാൻ വേണ്ടി പാടിയിരുന്ന ഒരു പാട്ട് കേട്ടാലോ? ഇവിടെ നാടൻ പാട്ട് നമുക്കായി പാടുന്നത് ജോഹൻ ബിജോയ്. തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ. സൂര്യനുദിച്ചു കണ്ടേ തെയ്യദീനന്താരാ, നേരം പുലർന്നു പോയേ താരദീനന്താരാ. ഒരു പിടി ഞാറെടുത്തേ തെയ്യദീനന്താരാ, നട്ടിട്ടും തീരുന്നില്ലേ താരദീനന്താരാ. ആദ്യത്തിൻ കതിര് നോക്കിയേ തെയ്യദീനന്താരാ, ആദ്യത്തിൻ കതിര് കണ്ടേ താരദീനന്താരാ. തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ. ദൈവത്തെ കൈയെടുത്തേ തെയ്യദീനന്താരാ, തമ്പുരാൻ വന്നല്ലോ താരദീനന്താരാ. നട്ടിട്ടും തീരുന്നില്ലേ തെയ്യദീനന്താരാ, മേനി തളർന്നു പോയേ താരദീനന്താരാ. മാനം കറുത്തു പോയേ തെയ്യദീനന്താരാ, മാറി ചൊരിഞ്ഞു നിന്നേ താരദീനന്താരാ. തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ. കതിർമണി പൂക്കുലയാ തെയ്യദീനന്താരാ, വിളവെടുത്താഘോഷമായി താരദീനന്താരാ. തമ്പുരാൻ കണ്ടുറന്നേ തെയ്യദീനന്താരാ, കൈകൂപ്പി നിന്നിടുന്നേ താരദീനന്താരാ. തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ. തെയ്യദീനന്താരാ താരദീനന്താരാ, തെയ്യദീനന്താരാ താരദീനന്താരാ, താരദീനന്താരാ താരദീനന്താരാ. എന്താ എല്ലാവരും നാടൻ പാട്ടിനൊത്ത് താളം പിടിച്ചോ? പാട്ട് കേട്ട് താളം പിടിച്ചിരുന്നാൽ മാത്രം മതിയോ? ഇനിയൊരു കഥ കേട്ടാലോ? കുറുക്കനും കാക്കയും എന്ന കഥ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ഈ കഥ നമുക്കായി പറയുന്നത് ദിയോൺ. കുറുക്കനും കാക്കയും.
ഒരു ദിവസം ഒരു കാക്ക ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്നും ഒരു അപ്പം തട്ടിയെടുത്ത് പറന്നകന്നു. എന്നിട്ട് അപ്പം തിന്നാനായി ഒരു മരക്കൊമ്പിൽ ചെന്നിരുന്നു. കാലുകൾ കൊണ്ട് അപ്പം ഇറുക്കി പിടിച്ച് കൊത്തി തിന്നാൻ തുടങ്ങുകയായിരുന്നു കാക്കച്ചി. അപ്പോഴാണ് അതുവഴി ഒരു കുറുക്കൻ വന്നത്. കാക്കയുടെ കയ്യിലുള്ള അപ്പം കണ്ടതും കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. അത് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്ന് കുറുക്കൻ തീരുമാനിച്ചു. അവൻ കാക്കയോട് പറഞ്ഞു, ഏയ് കാക്കപ്പെണ്ണെ, നീ ഒരു കറുത്ത സുന്ദരിയാ. അതുപോലെ നിന്റെ സ്വരവും മധുരമുള്ളതായിരിക്കും. നിന്റെ മധുരമായ ശബ്ദം എനിക്ക് കേൾക്കണമെന്നുണ്ട്. ഇത് കേൾക്കേണ്ട താമസം. കുറുക്കൻ്റെ പുഴത്തൽ കേട്ട് കാക്കയ്ക്ക് അഭിമാനം അടക്കാൻ പറ്റിയില്ല. അവൾ അപ്പം കടിച്ചു പിടിച്ച് പാട്ടുപാടാൻ വായി തുറന്നതും അപ്പം താഴേക്ക് വീണു. തക്കം നോക്കി നിൽക്കുകയായിരുന്ന കുറുക്കച്ചാർ ചാടി വീണ് അപ്പം വായിലാക്കി ഓടി മറഞ്ഞു. അപ്പോഴാണ് കാക്കച്ചിക്ക് അബദ്ധം മനസ്സിലായത്. എന്തു ചെയ്യാൻ? നഷ്ടപ്പെട്ടു പോയ അപ്പത്തെക്കുറിച്ച് അവൾ ദുഃഖിച്ചു. കൂട്ടുകാരി, ഈ കഥയിൽ നിന്ന് നാം എന്താ മനസ്സിലാക്കിയത്? മറ്റുള്ളവർ പറയുന്ന മുഖസ്തുതി കേട്ട് മയങ്ങിയാൽ നഷ്ടമായിരിക്കും സംഭവിക്കുക. കൂട്ടുകാരെല്ലാവരും കഥ നന്നായി ആസ്വദിച്ച് കേട്ടില്ലേ? എനിക്കും കഥ ഇഷ്ടമായി കേട്ടോ. ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യവും നേടാമല്ലേ? ഇനി നമുക്കൊരു ലളിതഗാനം കേൾക്കാം. പാടുന്നത് ആരാധ്യ. പൂ പറിക്കാൻ കൂടെ വാ, പാട്ടുപാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ. പൂ പറിക്കാൻ കൂടെ വാ, പാട്ടുപാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ. നാടൻ പന്തു കളിക്കാൻ വാ, നാടോടിപ്പാട്ടുകൾ പാടാൻ വാ, നാടൻ പന്തു കളിക്കാൻ വാ, നാടോടിപ്പാട്ടുകൾ പാടാൻ വാ. കാറ്റു വീരും കുന്നിക്കുരുമണി കയ്യിലെടുത്തു കളിക്കാൻ വാ, കാറ്റു വീരും കുന്നിക്കുരുമണി കയ്യിലെടുത്തു കളിക്കാൻ വാ. പൂ പറിക്കാൻ കൂടെ വാ, പാട്ടുപാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ. ആറ്റക്കിളികളെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ, ആറ്റക്കിളികളെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ. ആറ്റിറമ്പിലെ ചാഞ്ഞ കൊമ്പിൽ ലൂഞ്ഞാൽ കെട്ടിട്ടാടാൻ വാ, ആറ്റിറമ്പിലെ ചാഞ്ഞ കൊമ്പിൽ ഊഞ്ഞാൽ കെട്ടിട്ടാടാൻ വാ. പൂ പറിക്കാൻ കൂടെ വാ, പാട്ടുപാടാൻ കൂടെ വാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടെ വാ, എൻ കൂട്ടുകാരാ കൂടെ വാ. കൂട്ടുകാർക്ക് ആരാധ്യയുടെ പാട്ട് ഇഷ്ടമായില്ലേ? കൂട്ടുകാർ ചെമ്പോത്ത് അഥവാ ഉപ്പനെന്ന പക്ഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചുവന്ന കണ്ണുകളും ചെമ്പൻ നിറവുമുള്ള ചെമ്പോത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യം അറിയാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നമുക്ക് ചെമ്പോത്തിനെ കുറിച്ച് ഗോവിന്ദ് പറയുന്ന വിവരണം കേട്ടാലോ? എന്താ, റെഡിയല്ലേ? ഇലകളെയും പാമ്പുകളെയും വരെ ശാപ്പിടുന്ന ഒന്നാം തരം ഇരപിടിയൻ പക്ഷിയാണ് ചെമ്പോത്ത് അഥവാ ഉപ്പൻ. ഇവയ്ക്ക് വിരിഞ്ഞ വാലും
കാക്കയുടേതുപോലുള്ള കറുത്ത ശരീരമാണെങ്കിലും ചിറകുകൾക്ക് ചെങ്കൽ നിറമാണ്. കണ്ണുകൾ ചോരത്തുള്ളികൾ പോലെ ചുവന്നിരിക്കും. പറക്കുവാൻ തീരെ മടി കാട്ടുന്നവർ ഇരയെ അന്വേഷിച്ച് കാട്ടിലും മേട്ടിലും പതുങ്ങി നടക്കും. ഉപ്പുപ്പ് എന്നുള്ള മുഴങ്ങുന്ന വിളിയാണ് ഉപ്പൻ എന്ന പേരിന് ആധാരം. കളുടെ കുടുംബ ബന്ധുവാണെങ്കിലും സ്വന്തമായി കൂടൊരുക്കി മുട്ടയിടുന്നവരാണ് ചെമ്പോത്ത്. ആണും പെണ്ണും നല്ല ശ്രദ്ധയോടെ മാറി മാറി അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കും. കമ്പും കോലും എല്ലാം ചേർത്താണ് കുറ്റിക്കാട്ടിൽ അല്പമുയരത്തിലായി കൂടൊരുക്കുക. ഈശ്വരൻ കാക്ക എന്ന മറ്റൊരു പേരും ഇവയ്ക്കുണ്ട്. ഇതിനെ ശകുനം കണ്ടാൽ നല്ലതാണെന്നും ഇവയുടെ ഇറച്ചിക്ക് ഔഷധ ഗുണമുണ്ടെന്നുള്ളതടക്കം നിരവധി അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. ചെമ്പോത്തിനെ കുറിച്ച് നമുക്കറിയാൻ പാടില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളാണല്ലേ. ലോകത്ത് ഇതുപോലെ എന്തെല്ലാം കൗതുകങ്ങളുണ്ടല്ലേ കൂട്ടുകാരെ. ഇനിയൊരു കവിത കേട്ടാലോ? യുവകവി ശ്രീ വിനോദ് പൂവക്കോടിന്റെ കാട്ടുപൂവെന്ന കവിത ഇവിടെ നമുക്കായി ചൊല്ലുന്നത് അഭിനന്ദ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണതുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുള്ളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണ്. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണ് ഞാൻ. ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും അറിയാതെ പറയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. കൂട്ടുകാർ കവിത കേട്ടില്ലേ? ഒരാളോട് ഇഷ്ടം പറഞ്ഞ് ആ ഇഷ്ടം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് അയാളെക്കുറിച്ചുള്ള ഓർമ്മകളുമായി കാത്തിരിക്കുന്നതാണെന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് ആരോഗ്യ പാഠമാണ്. ഇന്നത്തെ ആരോഗ്യ പാഠത്തിൽ നമ്മുടെ ആഹാരശീലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഫ്രണ്ട്സിനെ കാണുമ്പോൾ പുറത്തു നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ വീട്ടിൽ അമ്മ നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ആഹാരം പാഴായി കളയേണ്ടി വരും എന്ന കാര്യം നാം ഓർക്കുന്നില്ല. നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തോളം പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണം വരില്ല എന്ന കാര്യം നാം എപ്പോഴും ഓർക്കണം. ഇന്നത്തെ ആരോഗ്യ പാഠത്തിൽ ആഹാരശീലങ്ങളെപ്പറ്റി നമ്മോട് സംസാരിക്കുന്നത് കാശിനാഥ്. വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമാണ് ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണം. ബിസ്ക്കറ്റ് കമ്പനികളും മിഠായി കമ്പനികളും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ആഹാര വസ്തുക്കൾ ഉണ്ടാക്കുന്ന ബേക്കറി ഭക്ഷണങ്ങളും പലഹാരങ്ങളും മിഠായികളും കേക്കുകളും കൃത്രിമ ജ്യൂസുകളും ആരോഗ്യത്തിന് അപകടകരമാണ്. അതുകൊണ്ട് നാടൻ പഴങ്ങളും നാടൻ ഭക്ഷണങ്ങളും ശീലമാക്കുക. ചക്ക, പേരയ്ക്ക, റംബൂട്ടാൻ, സപ്പോട്ട തുടങ്ങിയ പഴങ്ങൾ ആരോഗ്യകരമാണ്. മുളപ്പിച്ച ചെറുപയറും കടലയും വൻപയറുമൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ചേന, ചേമ്പ്, ഇലക്കറികൾ തുടങ്ങിയവയും പോഷക സമൃദ്ധമാണ്. മത്തി, കൊഴുവ, കിളിമീൻ തുടങ്ങിയ ചെറുമീനുകളും തവിടുള്ള അരിയുടെ ചോറും ആരോഗ്യകരമായ ഭക്ഷണ സാധനങ്ങളാണ്.
ഇനി നമുക്ക് കുറച്ച് കടങ്കഥ കേട്ടാലോ? കൂട്ടുകാർ ഉത്തരം പറയാൻ റെഡി ആയിക്കോളൂ. കടങ്കഥ ചോദ്യങ്ങളുമായി വരുന്നത് വേദിക. ഓടി നടക്കും തീയുണ്ട. എന്താണ് കൂട്ടുകാരെ? മിന്നാമിനുങ്ങ്. തലയില്ല, കണ്ണുണ്ട്, വയർ ഒരു പത്തായി. എന്താണത്? ഞണ്ട്. അമ്മയ്ക്ക് വാലില്ല, മക്കൾക്ക് വാലുണ്ട്. എന്താണ് കൂട്ടുകാരെ? തവള. ജനനം ജലത്തിൽ, സഞ്ചാരം വായുവിൽ. കൂട്ടുകാരെ ഉത്തരം പറയാമോ? കൊതുക്. കുറ്റിക്കാട്ടിൽ സിംഹക്കുട്ടി. കൂട്ടുകാരെ എന്താണത്? പേൻ. കറുത്ത പാറയ്ക്ക് വെളുത്ത വേര്. എന്താണത്? ആന. അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്. എന്താണ് കൂട്ടുകാരെ? ആമ. ഉറക്കമുണ്ട്, കണ്ണടക്കില്ല. എന്താണ്? മീൻ. ഇടവഴിയിലൂടെ ഒരു കരിവടി ഓടി. എന്താണത്? പാമ്പ്. തെങ്ങിൻ പൊത്തിലെ പച്ചക്കുപ്പായക്കാരി. എന്താണ് കൂട്ടുകാരെ? തത്ത. കടങ്കഥ കേട്ടല്ലോ. കൂട്ടുകാർക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റിയോ? കൂടുതൽ കടങ്കഥ ബുക്കുകൾ വാങ്ങി വായിക്കണേ. ഇനി എഴുത്തുപെട്ടിയാണ്. ഇന്നത്തെ എഴുത്തുപെട്ടിയിലേക്ക് വായിക്കാൻ തിരഞ്ഞെടുത്ത കത്ത് എഴുതിയിരിക്കുന്നത് 2ാം ക്ലാസ്സിലെ ദക്ഷ എ മനേഷാണ്. കത്ത് ഞാൻ വായിക്കാം. പ്രിയ കിലുക്കാമ്പെട്ടിയുടെ ഒരു സ്ഥിരം ശ്രോതാവാണ് ഞാൻ. കിലുക്കാമ്പെട്ടിയുടെ ഓരോ പ്രോഗ്രാമുകളും മികച്ചതാണ്. ഈ മാസം 18-ാം തീയതിയിലെ 2ാം ക്ലാസ്സിലെ ഋഷികേശിന്റെ മോണോ ആക്ട് വളരെ നന്നായിരുന്നു. ഇനിയും ഇത്തരം വ്യത്യസ്തമായ പരിപാടികൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. സ്നേഹപൂർവം ദക്ഷ എ മനേഷ്. ദക്ഷയുടെ കത്ത് വായിച്ചത് കേട്ടല്ലോ. ഇനിയും ഇത്തരം കത്തുകൾ പ്രതീക്ഷിക്കുന്നു. കത്തുകൾ അയക്കേണ്ട വിലാസം: എഴുത്തുപെട്ടി, കെയർ ഓഫ് കിലുക്കാമ്പെട്ടി, ഗവൺമെന്റ് LPS, വെള്ളനാട്. കൂട്ടുകാർ കത്തുകൾ എഴുതി അതാത് ക്ലാസ് ടീച്ചറിന്റെ കയ്യിൽ ഏൽപ്പിക്കുക. കൂട്ടുകാരെ, കിലുക്കാമ്പെട്ടി അവസാനിപ്പിക്കാനുള്ള സമയമായി. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം വീണ്ടും വരാം. ഞാൻ RJ കല്യാണി. നന്ദി, നമസ്കാരം. കിലുക്കാമ്പെട്ടി കുട്ടികളുടെ റേഡിയോ പരിപാടി. വെള്ളനാടിൻ കിലുക്കാമ്പെട്ടി, കുട്ടികളുടെ കിലുക്കാമ്പെട്ടി, ഞങ്ങളുടെ കിലുക്കാമ്പെട്ടി, റേഡിയോ